India Indian brand iVBox. iVBox ന്റെ ദോശത്തവയാണ്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ദോശത്തവയാണിത്. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. 300 രൂപയാണ് ഇതിന്റെ പ്രൈസ്. 300 രൂപ നോൺ സ്റ്റിക്കിന്റെ. iVBox എന്ന കമ്പനിയുടേതാണ്. iVBox നോൺ സ്റ്റിക് കുക്കർ ദോശത്തവ. ഇതിന്റെ പേര് ഇവിടെ എഴുതിയിരിക്കുന്നത് ദോശത്തവ. 12 month വാറന്റി പറയുന്നുണ്ട് കമ്പനി. ഇതിന്റെ വാറന്റി 1 വർഷം, അതായത് 12 മാസം എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ഇവിടെ എഴുതിയിട്ടുള്ളൂ. ഇതിന്റെ MRP ഇവിടെ കാണുന്നില്ല. ഓക്കെ, 300 രൂപക്കാണ് നമ്മൾ വാങ്ങിയത്. ഇതാണ് ദോശത്തവ. ഇതിന്റെ ഹാൻഡിലാണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. അതുപോലെ അതിന്റെ ചട്ടകം ഇവിടെ ഉണ്ട്. പിന്നെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ചണ്ടിയുണ്ട്. അപ്പൊ ഇതാണ് പ്രൊഡക്റ്റ്. ഇതിന്റെ കളറ് പല കളറിലാണ് കിട്ടുക. നമ്മളൊന്ന് വാങ്ങി നമുക്ക് ബ്ലാക്ക് ആണ് കിട്ടിയത്. ഇത് ഏകദേശം ഒരു മെറൂണ് പോലെയാണ്. ബ്രൗണും മെറൂണും അല്ലാത്തൊരു ടൈപ്പ് കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ ഹാൻഡിലാണ്, ഇവിടെ കൊടുക്കാനുള്ള ഹാൻഡിലാണ് ഇത് ഈ പാക്കിൽ വരുന്നത്. പിന്നെ ഒരു ചട്ടകം കിട്ടിയിട്ടുണ്ട് മരത്തിന്റെ. നോൺ സ്റ്റിക്കിൽ എപ്പോഴും മരം തന്നെ ഉപയോഗിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ സ്ക്രാച്ചസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ സ്പഞ്ച് ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ ബ്രാൻഡാണ് iVBox. ഈ iVBoxന്റെ ദോശത്തവയാണ്. അപ്പൊ ഇത് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ വാട്സാപ്പിലൂടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, 300 രൂപ. വെറും 300 രൂപക്ക് നമുക്ക് ഈ നോൺ സ്റ്റിക് ദോശത്തവ കിട്ടും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കമ്പനി iVBox. അവരുടെ സ്ലോഗൻ എനിക്കിഷ്ടമായി. അൺബോക്സ് ഹാപ്പിനെസ് എന്നാണ്. അൺബോക്സ് ഹാപ്പിനെസ് iVBox. 3 ലെയർ കോട്ടിംഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. 3 ലെയർ കോട്ടിംഗ്. ഇതാണ് നമ്മുടെ ദോശത്തവ. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് കാണാൻ വേണ്ടിയിട്ട്, ഇതിന്റെ വലിപ്പമുണ്ടോ ഇല്ലെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ നോർമൽ സ്കെയിൽ വെച്ചിട്ടുണ്ട്. 15 സെന്റിമീറ്ററിന്റെ ഒരു സ്കെയില്. അത് ഇതാ ഏകദേശം ഇവിടെ എത്തുന്നുള്ളൂ. ബാക്കി ഇത്രയും കൂടി വെക്കുമ്പോൾ ഏകദേശം 29 സെന്റിമീറ്റർ ഉണ്ട് ഇതിന്റെ ഡയമീറ്റർ. ഇതിന്റെ ഡീറ്റെയിൽസിൽ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുള്ളത് 25 എന്നാണ്. അത് ഇതിന്റെ ഉൾഭാഗമാവാനാണ് ചാൻസ്. ഉൾഭാഗം 25. അപ്പൊ നമുക്ക് 25 സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള ദോശ ഇതിൽ ചുടാൻ പറ്റും. ഓക്കെ.